ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ മലയാളി നടി മമിത ബൈജുവിന് നേരെ സിനിമാ മേഖലയിൽ നിന്നും അവഗണനയെന്ന ആക്ഷേപം. തെന്നിന്ത്യയിലാകെ തരംഗം സൃഷ്ടിച്ച ഒട്ടനവധി ആരാധകരുള്ള നമ്മുടെ സ്വന്തം മമിത ബൈജുവിന്റെ പേര് സൂര്യനായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ പോസ്റ്ററിൽ എവിടെയെങ്കിലും നമ്മൾ കണ്ടോ? ഇല്ല. ഇതിനെതിരെ നടി സനം ഷെട്ടി പരസ്യമായി രംഗത്ത് വന്നപ്പോഴാണ് നമ്മളും ഇത് ഗൗരവമായി ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് 2026-ലും സിനിമയിലെ സ്ത്രീകളുടെ കഴിവും സാന്നിധ്യവും ഇത്തരത്തിൽ തഴയപ്പെടുന്നത്? ഒരു സിനിമ വിജയിക്കാൻ നായകനോളം തന്നെ അധ്വാനിക്കുന്നവരാണ് നായികമാരും. പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ആകർഷിക്കാൻ മമിതയെ പോലെയുള്ള യുവതാരങ്ങൾക്ക് സാധിക്കുന്നുമുണ്ട്. എന്നിട്ടും ക്രെഡിറ്റ് കൊടുക്കേണ്ടി വരുമ്പോൾ മാത്രം എന്തേ ഈ വിവേചനം? ഇത് വെറുമൊരു പേര് വെട്ടിപ്പോയത് മാത്രമല്ല, സിനിമാ മേഖലയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന പുരുഷാധിപത്യ ചിന്താഗതിയുടെ പ്രതിഫലനമാണ്. സിനിമയിൽ തുല്യതയെക്കുറിച്ച് സംസാരിക്കുന്നവർ പ്രവൃത്തിയിലും അത് കാണിക്കേണ്ടതുണ്ട്. സർവോപരി പാലാക്കാരൻ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ മമിത ബൈജു ഇന്ന് മലയാള സിനിമയിൽ മുൻനിര യുവനായികമാരിൽ ഒരാളാണ്. പ്രേമലു എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് തെന്നിന്ത്യ ഒട്ടാകെ ശ്രദ്ധ പിടിച്ചു പറ്റിയ മമിത ഇതിനോടകം തന്നെ വിജയ്, സൂര്യ ഉൾപ്പെടെയുള്ള മുൻനിര നായകന്മാർക്കൊപ്പം അഭിനയിച്ചു കഴിഞ്ഞു. സൂര്യനായകനാകുന്ന വിശ്വനാഥ് ആൻഡ് സൺസ് ആണ് മമിതയുടേതായി റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ തെന്നിന്ത്യൻ ചിത്രം. എന്നാൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴിമാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ പട്ടാമ്പൂച്ചി എന്ന ഗാനം റിലീസ് ചെയ്തിരുന്നു. ഈ ഗാനത്തിന്റെ ഔദ്യോഗിക പോസ്റ്ററിൽ മമിത ബൈജുവിന്റെ പേര് പൂർണ്ണമായും ഒഴിവാക്കിയതിനെതിരെയാണ് ഇപ്പോൾ നടി സനം ഷെട്ടി പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. ചിത്രത്തിലെ നായകനായ സൂര്യ, സംഗീത സംവിധായകൻ GV പ്രകാശ് കുമാർ, സംവിധായകൻ വെങ്കി അട്ലൂരി, നിർമ്മാതാക്കളായ നാഗവംശി, സായ് സൗജന്യ എന്നിവരുടെ പേരുകളെല്ലാം പോസ്റ്ററിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. എന്നാൽ സിനിമയിലെ പ്രധാന നായികയായ മമിതയുടെ പേര് മാത്രം നൽകാൻ അണിയറ പ്രവർത്തകർക്ക് എന്താണ് തടസ്സമെന്നാണ് സനം ചോദിക്കുന്നത്. പ്രധാന നടിയുടെ പേര് പോസ്റ്ററിൽ പരാമർശിക്കാൻ നിർമ്മാതാക്കളെ തടയുന്നത് എന്താണ്? അവരുടെ പേരൊഴികെ മറ്റെല്ലാ പ്രധാന പേരുകളും പോസ്റ്ററിൽ പരാമർശിച്ചിരിക്കുന്നു. ഇത് തികച്ചും അന്യായമാണ്. ഈ പ്രവണത മാറ്റാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. തന്റെ കഴിവുകൊണ്ട് ഇതിനകം തന്നെ മമിത തന്റേതായ ഒരു പേര് സമ്പാദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വലിയ സിനിമയിൽ അവരെ കാസ്റ്റ് ചെയ്തത്. പക്ഷേ അവരൊരു പുതുമുഖമായിരുന്നെങ്കിൽ പോലും എല്ലായിടത്തും തുല്യമായ ക്രെഡിറ്റുകൾ ലഭിക്കാൻ അവൾ അർഹയാണ്. സിനിമാ വ്യവസായം വികസിക്കേണ്ടതുണ്ട്. മാറ്റം അനിവാര്യമാണ് എന്നാണ് സനം ഷെട്ടിയുടെ വാക്കുകൾ. ഈ വിമർശനം നായകനായ സൂര്യയ്ക്കോ അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് മാത്രമായോ ഉള്ളതല്ലെന്നും തമിഴ്, തെലുങ്ക് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ കാലങ്ങളായി കണ്ടുവരുന്ന തെറ്റായൊരു പ്രവണതയ്ക്കെതിരെയാണെന്നും സനം വ്യക്തമാക്കുന്നുണ്ട്. നിരവധി പ്രമുഖ നായകന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടും നായികമാരെ ഇങ്ങനെ തഴയുന്നതിനെതിരെ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വലിയ ചർച്ചകളാണ് ഉയരുന്നത്.